Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare വിതരണങ്ങൾ സ്വന്തം സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. മരിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 4 ശ്രീ നാരദാഗമനാണ് നമ്മള് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഇപ്പൊ നാരദാഗമനത്തില് ശ്രദ്ധിച്ചോ, അതില് ആരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ശൗനകാദി ഋഷികൾ അല്ലെ. ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതില് ശ്രദ്ധിച്ചോ? 2 ചോദ്യം ഇപ്പൊ ചോദിച്ചു ശൗനകാദി ഋഷികൾ. ആരെങ്കിലും നോട്ട് ചെയ്തോ അത്? എന്താ ചോദിച്ചത്? 3-ാമത്തെ ശ്ലോകത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് യുഗത്തിലാണ് ഏത് സ്ഥലത്താണ് ആരംഭിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ഇത് കയ്യേൽക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഇത് രചിക്കാനായിട്ട് പ്രചോദനം എവിടെ നിന്ന് ലഭിച്ചു? പിന്നെ വേറെന്താ ചോദിച്ചത്? അദ്ദേഹം എങ്ങനെയാണ് അജ്ഞനെ പോലെ കാണപ്പെട്ടത്? അദ്വൈതത്തിൽ സദാ ഏകാഗ്രചിത്തനായ സമുദ്ര അദ്വൈതവാദിയായ വ്യാസദേവന്റെ പുത്രൻ മഹാഭക്തനാകുന്നു. സാംസാരിക പ്രവർത്തനങ്ങൾക്ക് അതീന്ദ്രിയനാണ് അദ്ദേഹം. എന്നാൽ ഒരു അജ്ഞനെ പോലെ കാണപ്പെട്ടു. അല്ല, അടുത്ത ചോദ്യം എന്താ ചോദിച്ചത്? അടുത്ത ചോദ്യം 6-ാമത്തെ ശ്ലോകത്തിൽ വന്നിട്ടുണ്ട്. നമ്മള് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എങ്ങനെ അവര് ഭ്രാന്തനും മൂകനും മന്ദബുദ്ധിയെ പോലെ തോന്നിപ്പിച്ച ഗോസ്വാമിയെ എങ്ങനെയാണ് നഗരവാസികൾ തിരിച്ചറിഞ്ഞത്? ശുകദേവ ഗോസ്വാമിയെ കുറിച്ച്. അപ്പൊ 2 ചോദ്യങ്ങൾ ഇപ്പൊ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏത് യുഗത്തിലാണ് ഇത്, ഏത് സ്ഥലത്താണ് ആരംഭിച്ചത്, എന്താണ് പ്രചോദനം, ഇത് രചിക്കാനുണ്ടായ സാഹചര്യം, പ്രചോദനം എന്തായിരുന്നു, പിന്നെ ശുകദേവ ഗോസ്വാമിയെ കുറിച്ച് അല്ലെ. അങ്ങനെ 2 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞത് അല്ലെ? എങ്ങനെയാ ശ്ലോകത്തിൽ പറഞ്ഞത് അത് തന്നെയാണ്. 6-ാമത്തെ ശ്ലോകം വരെയല്ലേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്? ശ്രവണത്തിൽ കൂടെ ഭഗവാനെ ശിവദേവ ഗോസ്വാമി തിരിച്ചറിഞ്ഞതെന്ന് വരെയാണ്. എങ്ങനെ തിരിച്ചറിഞ്ഞു? എങ്ങനെ തിരിച്ചറിഞ്ഞു? അന്ധനും മോഹനും ജഡനുമായ ഒരു പരിഷത്ത് മഹാരാജാവ് എങ്ങനെ തിരിച്ചറിഞ്ഞു? പരിഷത്ത് മഹാരാജാവ് എന്നല്ല പറഞ്ഞ, അവിടത്തെ വാസികൾ എന്നല്ലേ പറഞ്ഞ? രാജസ്ഥാൻ പ്രദേശങ്ങളിലുള്ള, ഇപ്പോഴത്തെ രാജസ്ഥാനിലുള്ള ആ പ്രദേശത്ത് വരുന്ന ആൾക്കാരെന്നാ പറഞ്ഞത്. ഡൽഹിയിൽ നിന്ന് ജനപുരത്തിലും
അങ്ങനെയാണ് നമ്മളിപ്പോ 6ാമത്തെ ശ്ലോകത്തിൽ നിൽക്കുന്നത് അല്ലെ. ഇനി നമുക്ക് 7ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥം പാണ്ഡവേയസ്യ രാജർഷിർമുനിനാ സഹ സംവാദ സമഭൂതാത യത്രൈഷാ സ്വാത്മീ ശ്രുതിഃ. കഥം വാ പാണ്ഡവേയസ്യ രാജർഷിർമുനിനാ സഹ സംവാദ സമഭൂതാത യത്രൈഷാ സാത്വതീ ശ്രുതിഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം. കഥം പാണ്ഡവേയസ്യ മുനിനാ സഹ സംവാദേ ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞ കഥം വാ പാണ്ഡവേയസ്യ രാജർഷിർമുനിനാ സഹ സംവാദ സമഭൂതാത യത്രൈഷാ സ്വാത്വതീ ശ്രുതിഃ. കഥം ഇത് എപ്രകാരമാകുന്നു, വാ അവണ്ണം, പാണ്ഡവേയസ്യ പാണ്ഡുവംശജനായ പരീക്ഷിത്ത് രാജർഷേ രാജർഷി രാജർഷി രാജവൈഋഷി മുനിന മുനിയുടെ കൂടെ സഹ സാമീപ്യം സംവാദ സംവാദം സമഭൂൽ സംഭവിച്ചു താത അല്ലയോ വത്സ യത്ര അതിന്മേൽ ഏഷ ഇതുപോലെ സാത്വതി അതീന്ദ്രിയം ശ്രുതി വേദസാരം. ഇതിലും ചോദിക്കുക തന്നെയാണ്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. മഹാരാജാവ് പരീക്ഷിത്ത് ഈ ശ്രേഷ്ഠ ഋഷിയെ കണ്ടുമുട്ടിയതും അദ്ദേഹത്താൽ അതീന്ദ്രിയ വേദസാരം ആലാപനം സാധ്യമാക്കിയതും എപ്രകാരമാണ്. അതീന്ദ്രിയ വേദസാരം എന്ന് പറഞ്ഞാല് ഭാഗവതത്തെയാണ് പറയുന്നത്. മഹാരാജ് പരീക്ഷിത്ത് ഈ ശ്രേഷ്ഠ ഋഷിയെ, ആരാണ് ആ ഋഷി? ആരെ കുറിച്ച് ചോദിക്കുന്നത്? സൂത ഗോസ്വാമിയെ കുറിച്ച്, ശുകദേവ ഗോസ്വാമിയെ കുറിച്ച് അല്ലെ. മഹാരാജാവ് പരീക്ഷിത്ത് ഈ ശ്രേഷ്ഠ ഋഷി അതായത് ശുകദേവ ഗോസ്വാമിയെ കണ്ടുമുട്ടിയതും അദ്ദേഹത്താൽ അതീന്ദ്രിയ വേദസാരം ഭാഗവതം ആലാപനം സാധ്യമാക്കിയതും എപ്രകാരമാണ്. ഇപ്പൊ ഒരു ചോദ്യം കൂടി ഇവിടെ ആര് ചോദിക്കാണ്? ഋഷികള് ചോദിക്കാണ്. ശ്രീമദ് ഭാഗവതത്തെ വേദസാരമായി ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തെയാണ് ഇവിടെ എന്ന് പറയുന്നത് വേദസാരം, എല്ലാ വേദങ്ങളുടെയും സാരമായിട്ട് പ്രസ്താവിച്ചിരിക്കുന്നത്. അനധികൃതരായ വ്യക്തികൾ ശ്രീമദ് ഭാഗവതത്തെ ചിലപ്പോഴൊക്കെ കാൽപ്പനിക കഥയായി പരിഗണിക്കുന്നു. ശുഗസംഹിത അഥവാ മുക്താത്മാവായ ശ്രീ ശുകദേവ ഗോസ്വാമിയാൽ വർണ്ണനം ചെയ്യപ്പെട്ട വേദസ്തുതി ഗീതം എന്നും ശ്രീമദ് ഭാഗവതത്തെ ശ്രീമദ് ഭാഗവതത്തെ വിശേഷിപ്പിക്കാം. അപ്പോ എല്ലാ ശ്രീമദ് ഭാഗവതത്തിന് നമ്മൾ വേദസാരമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അനധികൃതരായ വ്യക്തികൾ ശ്രീമദ് ഭാഗവതത്തെ ചിലപ്പോഴൊക്കെ എന്താണ് കാൽപ്പനിക കഥയായിട്ട് പരിഗണിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാ പറയുന്നത്? ശുഗസംഹിത അല്ലെങ്കിൽ മുക്താത്മാവായിട്ടുള്ള ശ്രീ ശുകദേവ ഗോസ്വാമിയാൽ വർണ്ണനം ചെയ്യപ്പെട്ട വേദസ്തുതി ഗീതം എന്നും എന്തറിയപ്പെടുന്നുണ്ട്? ശ്രീമദ് ഭാഗവതത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതായത് ശുകദേവ ഗോസ്വാമി ആരാണ് ശരിക്കും? ശുകദേവ ഗോസ്വാമി ആരാണ്? വ്യാസദേവന്റെ പുത്രൻ. അതല്ലാതെ വേറെ എന്തെന്നറിയാം നമുക്ക് ശുകദേവ ഗോസ്വാമിയെ കുറിച്ച്? 16 വർഷം മുക്താവാത്മാവാണ്. 16 വർഷം അമ്മയുടെ വയറ്റിൽ തന്നെ രാധാറാണിയുടെ ജോലിയായിരുന്നു. അതെ, ശുകദേവ ഗോസ്വാമി ആരാണ്? രാധാറാണിയുടെ തത്ത അല്ലെ. രാധാറാണിയുടെ തത്തയായിരുന്നു ശുകദേവ ഗോസ്വാമി. ആ ശുകദേവ ഗോസ്വാമി രാധാറാണി തത്തയുടെ പ്രത്യേകത എന്താണ്? എന്ത് ചൊല്ലി കൊടുത്താലും അതുപോലെ പറയും. അതേപോലെ നമ്മൾ എന്ത് പറഞ്ഞാലും അതുപോലെ പറയും. തത്ത കൊത്തിയ പഴങ്ങൾക്ക് മധുരം ഉണ്ടാവും. മാധുര്യം ഉണ്ടാവും. പ്രത്യേകത എന്താണ്? നമ്മൾ പറയുന്നത് അതേപോലെ പറയും തത്ത അല്ലെ. അതേപോലെ പറയും. ഇവിടെ ശുകദേവ ഗോസ്വാമി എങ്ങനെയാ ചെയ്യുന്നത്? ശുകദേവ ഗോസ്വാമി മുക്താത്മാവാണ്. ശുഗസംഹിത എന്നും പറയുന്നുണ്ട് ഭാഗവതത്തെ. എപ്രകാരമാണോ ശുകദേവ ഗോസ്വാമി ഈ ഭാഗവതം
എഴുതുന്നത്. കാരണം നമുക്കറിയാം ശ്ലോകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ശുകദേവ ഗോസ്വാമി എന്താ പറഞ്ഞ നമ്മള് ഇതില് നിഗമ തൽപകരോർ ഗളിതമ്പലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസം ഗോസ്വാമിയുടെ അക്ഷരങ്ങളിൽ വന്നതുകൊണ്ട് ഇതിന് മധുരം കൂടുതലാണ്. അതുകൊണ്ട് എന്താണ് ഈ ഇതിനെ ഒന്നും കൂടി പറയുന്നുണ്ട്, വേദസ്തുതി ഗീതം എന്നും ഇതിനെ പറയുന്നുണ്ട്. അപ്പൊ ശുകദേവ ഗോസ്വാമിയുടെ പ്രത്യേകത നമുക്കറിയില്ല, തത്തയാണ്, തത്ത കൊത്തിയ ഇതിന് മധുരം കൂടുതലായിരിക്കും. അതേപോലെ തന്നെ എങ്ങനെയാണോ വ്യാസദേവൻ പറഞ്ഞത് അതേപോലെ തന്നെയാണ് ശുകദേവ ഗോസ്വാമി ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം തത്തയുടെ പ്രത്യേകത അതാണ് അല്ലെ, എന്താണ് പറയേണ്ടത് അത് അതേപടി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത് മാത്രം. ഹരേ കൃഷ്ണ. ചെറിയ ശ്ലോകമാണ് ഇതൊക്കെ. ശ്ലോകം 8. സാഗോദോഹന മാത്രം ഹി ഗൃഹേഷു ഗ്രഹമേധിനാം അവേക്ഷതേ മഹാഭാഗ സ്ഥിതി തീർത്ഥി പൂർവസ്തദാശ്രമം സാഗോദോഹന മാത്രം ഹി ഗൃഹേഷു ഗ്രഹമേധിനാം അവേക്ഷതേ മഹാഭാഗ തീർത്ഥി പൂർവസ്തദാശ്രമം. ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ. സാഗോദോഹനം മാത്രം ഹി ഗ്രഹേഷു ഗ്രഹമേധിനാം അവേക്ഷതേ മഹാഭാഗ സ്ഥിതി കുർവസ്തദാശ്രമം. അദ്ദേഹം, അതായത് ശുകദേവ ഗോസ്വാമി, ഗോദോഹന മാത്രം, ഗോക്കളെ കറക്കുന്നതിനാവശ്യമായ സമയം മാത്രം, ഹി നിശ്ചയമായും, ഗ്രഹേഷു ഭവനത്തിൽ, ഗൃഹമേധിനാം ഗൃഹവാസികളുടെ, അവേക്ഷതേ കാത്തു നിൽക്കുക, മഹാഭാഗ്യവാനായ, തീർത്ഥയാത്ര, കുർവൻ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, തത് ആശ്രമം അതായത് വസതി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു പശുവിനെ കറക്കുന്നിടത്തോളം നേരം മാത്രമേ ശ്രീ ശുകദേവ ഗോസ്വാമി ഒരു ഗൃഹസ്ഥാശ്രമിയുടെ പടിവാതിൽക്കൽ കാത്തു നിൽക്കുക പതിവുള്ളൂ. ഗൃഹം പരിശുദ്ധമാക്കാൻ മാത്രമാണ് അദ്ദേഹം ഇപ്രകാരം ചെയ്യുന്നത്. ഇപ്പോ ശുകദേവ ഗോസ്വാമി എന്താ പറഞ്ഞ, ഒരു പശുവിനെ കറക്കുന്ന സ്ഥലം, കാരണം ഭിക്ഷയാചിച്ചാണ് ഇവരൊക്കെ ജീവിക്കുന്നത് അല്ലെ. ശുകദേവ ഗോസ്വാമി എങ്ങനെയാണ് പറയുന്നത്, ഒരു പശുവിനെ കറക്കുന്നിടത്തോളം നേരം, അത്ര സമയം മാത്രമേ ശുകദേവ ഗോസ്വാമി എവിടെ നിൽക്കുന്നുണ്ടാവുള്ളൂ, ഒരു ഗൃഹത്തില് ഭിക്ഷയാചിച്ച് നിൽക്കുന്നുണ്ടാവുള്ളൂ. ഒരു ഗൃഹസ്ഥാശ്രമിയുടെ പടിവാതിൽക്കൽ കാത്തു നിൽക്കുക പതിവുള്ളൂ. ആ ഗൃഹം പരിശുദ്ധമാക്കാനായിട്ട് അത്ര സമയം വേണ്ടു. അത്ര സമയമാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അപ്പൊ അതും എന്താണ്, സെലക്ട് ആയിട്ടുള്ള ഗൃഹങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് അത്രയും പരിശുദ്ധമായിട്ടുള്ള വീടുകളിലായിരിക്കും ചെല്ലുന്നത്. ആ ഗൃഹം പരിശുദ്ധമാക്കാനായിട്ട് അവർക്ക് എന്താ ചെയ്യുന്നത്, അവിടെ ശുകദേവ ഗോസ്വാമി എന്താ, പാല് അല്ലെ, പാല് കുടിക്കാനായിട്ട് കുറച്ച് പാല് ദാനമായിട്ട്, ഭിക്ഷയായിട്ട് സ്വീകരിക്കും. പകരം അവർക്ക് എന്ത് കൊടുക്കാണ്, ഭക്തി കൊടുക്കാണ് അല്ലെ, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ആ ഒരു സമയം കൊണ്ട് ആ ഗൃഹത്തിലുള്ളവരെ മുഴുവൻ പരിശുദ്ധരാക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്, ശുകദേവ ഗോസ്വാമിക്ക് സാധിക്കും. ഭാവാർത്ഥം. ശ്രീ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ കണ്ടുമുട്ടുകയും ശ്രീമദ് ഭാഗവതം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അരമണിക്കൂറിൽ കൂടുതൽ, അതായത് ഗോവിനെ കറക്കുന്ന നേരം സമയം ഒരു ഗൃഹസ്ഥാശ്രമിയുടെ വസതിയിൽ കാത്തു നിൽക്കുന്ന പതിവ് അദ്ദേഹത്തിനില്ലായിരുന്നു. അരമണിക്കൂറിൽ കൂടുതൽ അദ്ദേഹം ഒരിക്കലും ഒരു ഗൃഹസ്ഥാശ്രമിയുടെ വസതിയിൽ കാത്തു നിൽക്കുന്ന പതിവില്ല. ഒരു പശുവിനെ കറക്കുന്ന ഒരു സമയം ഇത്രയാണ് അവിടെ നിൽക്കുന്നത്. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ കണ്ടുമുട്ടുകയും ഭാഗവതം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അരമണിക്കൂറിൽ കൂടുതൽ ഒരു സ്ഥലത്ത് നിൽക്കുന്ന പതിവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഭാഗ്യവാനായ ഏതെങ്കിലും ഗൃഹസ്ഥാശ്രമിയിൽ നിന്ന് മാത്രമേ അദ്ദേഹം ഭിക്ഷ സ്വീകരിച്ചിരുന്നുള്ളൂ. അപ്പോ ഗൃഹസ്ഥാശ്രമിയിൽ നിന്ന് എങ്ങനെയാണ്, ഭാഗ്യമുള്ള ഗൃഹസ്ഥാശ്രമിയിൽ നിന്ന് മാത്രമാണ് അദ്ദേഹം ഭിക്ഷ സ്വീകരിക്കുക. അപ്പോ ആ പാല് നമ്മള് ശുകദേവ ഗോസ്വാമിക്ക് കൊടുത്തു എന്നല്ല, ശുകദേവ ഗോസ്വാമി നമ്മളെ കയ്യിൽ നിന്ന് പാല് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതെന്താണ്, ആ ഗൃഹത്തിലുള്ളവരുടെ ഭാഗ്യമാണ്.
അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ആ ഗൃഹസ്ഥാശ്രമിയിൽ നിന്ന് ഏതെങ്കിലും ഭാഗ്യവാനായിട്ടുള്ള അവരിൽ നിന്ന് മാത്രമാണ് അദ്ദേഹം ഭിക്ഷ സ്വീകരിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മംഗളകരമായ സാന്നിധ്യത്തിൽ ആ ഭവനങ്ങൾ പവിത്രമാക്കപ്പെട്ടിരുന്നു. ആകയാൽ ശ്രീ ശുകദേവ ഗോസ്വാമി അതീന്ദ്രിയ പദവിയിൽ സ്ഥിരീകൃതനായ ഉത്തമ പ്രാസംഗികനാകുന്നു. പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചവരും ഭഗവത് സന്ദേശ പ്രചരണത്തിന് സ്വജീവിതം സമർപ്പിച്ചവരും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ നിന്നും അതീന്ദ്രിയ വിജ്ഞാനത്താൽ ഗൃഹസ്ഥാശ്രമികളെ പ്രബുദ്ധരാക്കുക എന്നതൊഴികെ ഗൃഹസ്ഥാശ്രമിയുടെ രക്ഷയുടെ അധികാരം അവർക്കില്ല എന്ന് നിശ്ചയമായി മനസ്സിലാക്കണം. ഇപ്പോ ശുകദേവ ഗോസ്വാമി എങ്ങനെയാണ് ഭഗവത് പദവിയിൽ സ്ഥിരീകൃതനായ ഒരു ഉത്തമ പ്രാസംഗികനാകുന്നു. പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചവര് ഭഗവത് ദേശ പ്രചരണത്തിന് സ്വന്തം ജീവിതം സമർപ്പിച്ചവര് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ നിന്നും അതീന്ദ്രിയ വിജ്ഞാനത്താൽ ഗൃഹസ്ഥാശ്രമികളെ പ്രബുദ്ധരാക്കുക എന്നതൊഴികെ. അപ്പൊ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് എന്താണ് അവർ മനസ്സിലാക്കേണ്ടത്? അതീന്ദ്രിയ വിജ്ഞാനം കൊണ്ട് ഗൃഹസ്ഥാശ്രമികളെ പ്രബുദ്ധരാക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഗൃഹസ്ഥാശ്രമിയുടെ രക്ഷയുടെ അധികാരം അവർക്കില്ല എന്ന് നിശ്ചയമായി മനസ്സിലാക്കണം. ആ ഗൃഹസ്ഥാശ്രമിയുടെ രക്ഷയുടെ അധികാരം അവർക്കില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മള് പരിത്യാഗ ജീവിതം സ്വീകരിച്ചവരും ഭഗവത് സന്ദേശം പ്രചരണത്തിന് സ്വന്തം ജീവിതം സമർപ്പിച്ചവരും ശുകദേവ ഗോസ്വാമിയുടെ പ്രവർത്തനത്തിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? അവർക്ക് എന്താണ് പകർന്നു കൊടുക്കുന്നത്? അതീന്ദ്രിയ വിജ്ഞാനം കൊണ്ട് ആ ഗൃഹത്തിലുള്ളവരെ പ്രബുദ്ധരാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ ആ ഗൃഹസ്ഥാശ്രമിയുടെ രക്ഷയുടെ അധികാരം അവർക്കില്ലെന്ന് നിശ്ചയമായും മനസ്സിലാക്കണം. ഗൃഹസ്ഥാശ്രമിയിൽ നിന്നും സ്വീകരിക്കപ്പെടുന്ന അത്തരം ഭിക്ഷ നിശ്ചയമായും ഗൃഹസ്ഥാശ്രമിയുടെ ഭവനത്തെ പവിത്രമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാകണം. ഈ ഗൃഹസ്ഥാശ്രമിയിൽ നിന്നും സ്വീകരിക്കപ്പെടുന്ന അത്തരത്തിലുള്ള ഭിക്ഷ എങ്ങനെയുള്ളതായിരിക്കണം? നിശ്ചയമായും ആ ഗൃഹസ്ഥാശ്രമിയുടെ ഭവനത്തെ പവിത്രമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരിക്കണം ഭിക്ഷ. സന്യാസം സ്വീകരിച്ച ഒരാൾ നിശ്ചയമായും ഗൃഹസ്ഥാശ്രമിയുടെ ലൗകിക സമ്പത്തിന്റെ വശ്യതയിൽ പ്രലോഭിതനായി സാംസ്കാരിക വ്യക്തികളുടെ സേവകനായി തീരരുത്. ഈ സന്യാസം സ്വീകരിച്ച ഒരു വ്യക്തി ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഗൃഹസ്ഥാശ്രമിയുടെ ലൗകികമായ സമ്പത്തില് അതില് ആഗ്രഹം വന്നിട്ട് പ്രലോഭിതനായിക്കൊണ്ട് സാംസ്കാരിക വ്യക്തികളുടെ പാദസേവകനായി തീരാനായിട്ട് പാടില്ല. സന്യാസ ജീവിതം സ്വീകരിച്ച ഒരാൾ ഇപ്രകാരം പ്രവർത്തിക്കുന്നത് വിഷം പാനം ചെയ്യുന്നതിനേക്കാളും ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും അത്യധികം ആപത്കരമാണ്. സന്യാസ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി ഇപ്രകാരം പ്രവർത്തിക്കുന്നത് എങ്ങനെയാ പറയണത്? വിഷം പാനം ചെയ്യുന്നതിനേക്കാളും ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും അത്യധികം ആപത്കരമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിമന്യുസുതം സൂത പ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മഃ മഹാശ്ചര്യം കർമാണി ച ഗൃണീഹിനഃ. അഭിമന്യുസുതം സൂത പ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മ മഹാശ്ചര്യം കർമാണി ച ഗൃണീഹിനഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. അഭിമന്യുസുതം ആശ്ചര്യം കർമാണി ഹരേ കൃഷ്ണ. അഭിമന്യുസുതം സൂത പ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മ മഹാശ്ചര്യം കർമാണി ച ഗൃണീഹിനഃ. അഭിമന്യുസുതം അഭിമന്യുപുത്രൻ, സൂത ഓ സൂത ഗോസ്വാമി, പ്രാഹു പ്രസ്താവിക്കപ്പെടുന്നു, ഭാഗവത ഉത്തമം ഒന്നാം തരം ഭഗവത് ഭക്തൻ, തസ്യ അദ്ദേഹത്തിന്റെ ജന്മം മഹാശ്ചര്യം മഹാശ്ചര്യമാകുന്നു, മഹാ അത്ഭുതമാകുന്നു, കർമാണി കർമ്മങ്ങൾ, ച ഗൃണീഹി ദയവായി പ്രസ്താവിച്ചാലും, ന ഞങ്ങളോട്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ഒന്നാം തരം ഉത്തുംഗ ഭക്തനാണെന്നും അദ്ദേഹത്തിന്റെ ജന്മകർമ്മങ്ങളൊക്കെ മഹാ അത്ഭുതങ്ങളുമാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു.
ആകയാൽ അദ്ദേഹത്തെ കുറിച്ച് ഞങ്ങൾക്ക് ദയവായി വിശദീകരിച്ചു തന്നാലും. അപ്പൊ പരീക്ഷിത മഹാരാജാവ് ഭഗവാന്റെ ഒന്നാന്തരം ഒത്തുങ്ങ ഭക്തനാണെന്നും അദ്ദേഹത്തിന്റെ ജന്മകർമ്മങ്ങളൊക്കെ മഹാ അത്ഭുതമാണെന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. ആകയാൽ അദ്ദേഹത്തെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നാലും എന്നാണ് ഇവിടെ ഋഷികള് ആവശ്യപ്പെടുന്നത്. ഭാവാർത്ഥം: മഹാരാജാവ് പരീക്ഷത്തിന്റെ ജനനം മഹാ അത്ഭുതമാണ്. എന്തെന്നാൽ അദ്ദേഹം മാതാവിന്റെ ഗർഭത്തിൽ പരമദിവ്യോത്തമ പുരുഷനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ഹരേ കൃഷ്ണ. അവിടെ എന്താ പറഞ്ഞ? മഹാരാജാവ് പരീക്ഷത്തിന്റെ ജനനം എങ്ങനെയാണ്? മഹാ അത്ഭുതമായിട്ടുള്ള ഒരു ജനനമാണ്. എന്താണ്? മാതാവിന്റെ ഗർഭത്തില് പരമദിവ്യോത്തമ പുരുഷനാൽ ആര് സംരക്ഷിക്കപ്പെട്ടിരുന്നു? ഭഗവാൻ പരീക്ഷിത്ത് സംരക്ഷിക്കപ്പെട്ടിരുന്നു അല്ലെ? ആരാണ് പരീക്ഷത്തിന്റെ അമ്മ? അച്ഛനമ്മ ആരാണ്? അഭിമന്യു. അഭിമന്യു ഉത്തരയുടെ അല്ലെ? അതായത് അർജുനന്റെ മകനായിട്ടുള്ള അല്ലെ അഭിമന്യുവിന്റെയും ഉത്തരയുടെയും മകനാണ് പരീക്ഷിത്ത് മഹാരാജാവ്. അദ്ദേഹം പരീക്ഷിത്ത് മഹാരാജാവ് എന്താ പറയണത്? ഉത്തരയുടെ ഗർഭത്തിലായിരിക്കുന്ന സമയത്ത് ദ്രോണാചാര്യരുടെ മകനായിട്ടുള്ള അശ്വത്ഥമാവ് ആ പാണ്ഡവകുലത്തെ വേരോടെ ഇല്ലാതാക്കാൻ വേണ്ടിട്ട് എന്താണ്? ബ്രഹ്മാസ്ത്രം ഇടാണ്. അപ്പൊ ബ്രഹ്മാസ്ത്രം ഇടുമ്പോ ഉത്തര ആരുമില്ല സഹായിക്കാനായിട്ടില്ല. അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്. എന്താണ് പ്രാർത്ഥന അറിയാവോ? ഉത്തര പ്രാർത്ഥിക്കുന്നത് എന്താണ്? ദേവദേവ അറിയാവോ? അല്ലെ? ഭഗവാനല്ലാതെ വേറെ ആരും എനിക്ക് ശരണമില്ല. ഭഗവാൻ മാത്രമല്ല എനിക്ക് ശരണം. എന്നെ രക്ഷിക്കണം അല്ലെ? രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഒരു പെരുവിരലിന്റെ അത്രയായിട്ടല്ലേ ഉത്തരയുടെ ഗർഭത്തിലേക്ക് വന്നിട്ട് ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ആരെ രക്ഷിക്കാണ്? മഹാരാജാവിനെ അവരുടെ മുഖം ഹരേ കൃഷ്ണ. സൗണ്ട് വരുന്നില്ലല്ലോ. നെറ്റ് വിട്ടു പോകുന്നു. സംരക്ഷിക്കപ്പെട്ടിരുന്നു. ഒരു ഗോവിനെ വധിക്കാനുള്ള ഉദ്യമത്തിൽ ഏർപ്പെട്ടിരുന്ന കലിയെ അദ്ദേഹം കഠിനമായി ശാസിച്ചു. ഹരേ കൃഷ്ണ. ഒരു ഗോവിനെ വധിക്കാനുള്ള ഉദ്യമത്തിൽ ഏർപ്പെട്ടിരുന്ന കലിയെ അദ്ദേഹം കഠിനമായി ശാസിച്ചു. ആകയാൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും മഹാശ്ചര്യങ്ങളാണ്. മാനവ സംസ്കാരത്തെ സമാപ്തമാക്കുക എന്നതാണ് ഗോവധം ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇവിടെ എന്താ ചെയ്യുന്നത്? ഗോവിനെ വധിക്കാനായിട്ട് ഉള്ള ഉദ്യമത്തിൽ നിന്ന് കലിപുരുഷനെ കഠിനമായി ശാസിച്ചു. അപ്പൊ കലിയെ എന്താണ് പറഞ്ഞത്? ഓടിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ പരീക്ഷിത്ത് മഹാരാജാവ്. അങ്ങനെ കലി ഓടിക്കുമ്പോ കലിക്ക് എന്താണ് 5 സ്ഥലങ്ങളിലോ ഇരിക്കണം എന്ന് പറയുമ്പോ അതിനുള്ള പെർമിഷൻ കൊടുക്കും. അറിയാവോ ഏതൊക്കെയാണെന്ന്? കലി ഇരിക്കുന്ന സ്ഥലങ്ങള്, കലിക്ക് ഇരിക്കാൻ സ്ഥലം കൊടുത്തത് എവിടേക്കാണ്? ഏതിടങ്ങളിലൊക്കെയാണ് കലി? സ്വർണ്ണത്തില് പിന്നെ ഏകാദശി അന്ന് പിന്നെ ധാന്യങ്ങളില് അല്ല ഏകാദശിന് വരുന്നില്ല അത്. ഒന്ന് സ്വർണ്ണത്തിൽ വരുന്നുണ്ട്. പിന്നെ മദ്യപാനത്തില് ചൂതാട്ടത്തില് അഭിഷേക ബന്ധങ്ങളില് പിന്നെ ജീവികളെ നമ്മള് ജീവാത്മാക്കളെ കൊല്ലുന്നത്. അപ്പൊ ജീവാത്മാക്കളെ കൊല്ലുന്നതില് ചൂതാട്ടത്തില് അമിതമായിട്ട് സ്വർണം, അമിതമായ ധനം, പിന്നെന്താണ് അത്യാഗ്രഹി, ഇവരിലൊക്കെയാണ് ആയിരിക്കുന്നത് മദ്യപാനം, പിന്നെ ചൂതാട്ടം, അതിലൊക്കെയാണ് ആർക്കിരിക്കാൻ സ്ഥാനം കൊടുത്തത്? കലിക്കില്ലേ? കലിയെ കഠിനമായി ശാസിച്ചു. ആകയാൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും മഹാ ആശ്ചര്യങ്ങളാണ്. മാനവ സംസ്കാരത്തെ സമാപ്തമാക്കുക എന്നതാണ് ഗോവധം ഉദ്ദേശിക്കുന്നത്. പാപങ്ങളുടെ മഹാപ്രതിനിധിയിൽ ഗോമാതാവ് വധിക്കപ്പെടുന്നത് തടയാൻ അദ്ദേഹം ആഗ്രഹിച്ചു. മരണം മുൻകൂട്ടി അറിയുകയാൽ അദ്ദേഹത്തിന്റെ മരണവും സർവാതിശയമാകുന്നു. ഏതൊരു മർത്യനും അത് ആശ്ചര്യകരം തന്നെയാണ്. ആകയാൽ ഗംഗാ നദി തീരത്ത്
ഉപവിഷ്ടനായി ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ ശ്രവിച്ചുകൊണ്ട് അദ്ദേഹം സ്വയം മരണം വരിക്കാൻ തയ്യാറായി. സന്നദ്ധനായി മരണം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന നാളുകളിൽ അദ്ദേഹം ജലപാനവും നിദ്രയും ഉപേക്ഷിച്ച് നിത്യേന ശ്രീമദ് ഭാഗവത ശ്രവണം നടത്തി. ആകയാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് സർവ്വതും സർവാതിശയകരങ്ങളാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നതും മേന്മയുള്ളതാകുന്നു. പരീക്ഷിത്ത് മഹാരാജാവിനെ സംബന്ധിച്ച കാര്യങ്ങൾ വിസ്തരിച്ച് ശ്രവിക്കാനുള്ള വാഞ്ച ഇവിടെ പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? മാനവ സംസ്കാരത്തെ സമാപ്തമാക്കുക എന്നതാണ് ഗോവധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാപങ്ങളുടെ മഹാപ്രതിനിധിയാൽ ഗോമാതാവ് വധിക്കപ്പെടുന്നത് തടയാൻ അദ്ദേഹം ആഗ്രഹിച്ചു. കലിയിൽ നിന്നും ഗോമാതാവിനെ രക്ഷിക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു. മരണം മുൻകൂട്ടി അറിയുകയാൽ അദ്ദേഹത്തിന്റെ മരണവും സർവാതിശയായിരുന്നു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം മാത്രമല്ല അത്ഭുതം, മരണവും അത്ഭുതമാണ് അല്ലെ. കാരണം മരണത്തെ കുറിച്ചും ആർക്കറിയാൻ സാധിച്ചിരുന്നു? പരീക്ഷിത്ത് മഹാരാജാവിന് അറിയാൻ സാധിച്ചിരുന്നു. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം? ശാപം കിട്ടിയിട്ടായിരുന്നു അല്ലെ. 7 ദിവസത്തിനുള്ളിൽ തക്ഷകൻ എന്ന നാഗരാജാവിന്റെ കടിയേറ്റ് മരിക്കുമെന്നുള്ളൊരു ശാപം ആർക്ക് കിട്ടാണ്? പരീക്ഷിത്ത് മഹാരാജാവിന് കിട്ടാണ്. കാരണം ആരാണ് ശാപം കൊടുക്കുന്നറിയാവോ? ശമീക മുനിയുടെ മകനായിട്ടുള്ള ശൃംഗിയാണ് ശപിക്കുന്നത് അല്ലെ. കാരണം ഒരു ദിവസം വേട്ടയാടിയിട്ട് ക്ഷീണിച്ച് ദാഹിച്ച് വരുമ്പോ എന്താണ് പരീക്ഷിത്ത് മഹാരാജാവ് എന്താണ് ഈ ശമീക ഋഷിയുടെ ആശ്രമത്തില് പ്രവേശിച്ചിട്ട് ഋഷിയോട് എന്താ ആവശ്യപ്പെട്ടു? ഹരേ കൃഷ്ണ മാതാജി, എന്റെ ഈ വീഡിയോ അവിടുന്ന് മ്യൂട്ട് ചെയ്തിരിക്കുവാണെന്ന് തോന്നുന്നു. കാണാൻ പറ്റുന്നു, ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ, അവിടുന്ന് മ്യൂട്ടാ മാതാജി. നോക്കിയേ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മള് വേട്ടയാടിയിട്ട് ക്ഷീണിച്ച് വലഞ്ഞു വന്നപ്പോൾ ദാഹിച്ചപ്പോ വെള്ളം ചോദിക്കാണ് അല്ലെ മഹർഷിയോട്, ശമീക മഹർഷിയോട് വെള്ളം ചോദിക്കാണ്. പക്ഷെ മുനി എങ്ങനെയായിരുന്നു? മുനി ആ സമയത്ത് ധ്യാനത്തിലായിരുന്നു. അപ്പൊ ഇതൊന്നും കേട്ടിരുന്നില്ല. അപ്പൊ ദേഷ്യം വന്നിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് എന്താണ്, അവിടെ ഒരു പാമ്പ് ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആ ചത്ത പാമ്പിനടുത്ത് മുനിയുടെ കഴുത്തിലിട്ടു. അപ്പൊ ഇത് അറിഞ്ഞ് മുനിയുടെ മകനായിട്ടുള്ള ശൃംഗി എന്താണ് ചെയ്യുന്നത്? ആ ദേശത്തില് പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിക്കുന്നതാണ്. 7 ദിവസത്തിനുള്ളില് തക്ഷകൻ എന്ന ആ നാഗരാജാവിന്റെ കടിയേറ്റിട്ട് ആര് മരിക്കുന്നു? പരീക്ഷിത്ത് മരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് മുൻകൂട്ടി 7 ദിവസത്തിന് മുന്നേ എന്തുകൂടി അറിയാൻ സാധിക്കാണ്? തന്റെ മരണത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ അപ്പൊ ജനനവും മരണവും എങ്ങനെയാണ്? സർവാതിശയകരമാണ്. ഏതൊരു മർത്തിനും അത് ആശ്ചര്യകരം തന്നെയാണ്. കാരണം നമുക്കറിയാലോ, ഒരിക്കലും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല അതിനെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്. ആകയാൽ ഗംഗാതീരത്ത് ഉപവിഷ്ടനായി ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ ശ്രവിച്ചുകൊണ്ട് അദ്ദേഹം സ്വയം മരണം വരിക്കാനായിട്ട് സന്നദ്ധനായിട്ട് ഗംഗാതീരത്ത് വന്നിരിക്കുകയാണ്. മരണം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആ നാളുകളിൽ അദ്ദേഹം ജലപാനവും നിദ്രയും ഉപേക്ഷിച്ച് നിത്യേന ശ്രീമദ് ഭാഗവത ശ്രവണം നടത്തി. അപ്പോ അദ്ദേഹം ദാഹിച്ചിട്ടാണ് എവിടേക്ക് എത്തുന്നത്? ഈ ശമീക മുനിയുടെ ആശ്രമത്തിൽ എത്തിക്കുക. പക്ഷെ ഭാഗവതം ശ്രവിക്കാനായിട്ട് ശ്രവണം നടത്താൻ ഇരുന്നപ്പോ എന്താണ്? ജലപാനം നിദ്രയും കൂടി ഉപേക്ഷിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹം ഇത് ശ്രവണം നടത്തുന്നത്. ആകയാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് സർവ്വതും സർവാതിശയകരങ്ങളാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നതും മേന്മയുള്ളതാകുന്നു. പരീക്ഷിത്ത് മഹാരാജാവിനെ സംബന്ധിച്ച കാര്യങ്ങൾ വിസ്തരിച്ച് ശ്രവിക്കാനുള്ള വാഞ്ച ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറഞ്ഞത് തന്നെ ഭയങ്കര അതിശയാണ്. കാരണം നമുക്കറിയാം, എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാതും ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം എവിടേക്ക് വരുന്നത്? ഗംഗാതീരത്ത് വരുന്നതും പിന്നെ ഗംഗാതീരത്ത് എന്താണ് ജലപാനം ചെയ്യാതെ നിദ്രയില്ലാതെ ഈ ഭാഗവത ശ്രവണം നടത്തുന്നതും ഒക്കെ അത്രയും അദ്ദേഹം എന്താണ് അതിലേക്ക് തന്നെ അങ്ങോട്ട് മാറി നമുക്ക് മനസ്സിലാക്കാം അല്ലെ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം കൂടെ എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ സമ്രാട് കസ്യ വാ ഹേതോ പാണ്ഡൂനാമാനവർദ്ധനഃ പ്രയോപവിഷ്ടു ഗംഗായാം മനാധൃത്യാധിരാട് ശ്രിയാം. സാ സമ്രാട് കസ്യ വാ ഹേതോ പാണ്ഡൂനാമാനവർദ്ധനഃ പ്രായോപവിഷ്ടു ഗംഗായാം അനാധൃത്യാധിരടാശ്രിയാം. അനാധൃത്യ എന്ന് വരുന്നത് അല്ലെ. ഗംഗായാം അനാധൃത്യ ധിരാശ്രിയാം. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ.
सम्राट्कस्य सम्राटकस्य वा हेतोः पुनर्वर्धनः उपविष्टो दुर्नयामनाथ श्रियम् हेतोः पाण्डूनां वर्धनः उपविष्टो तृतीयादिराड श्रियम् सा सम्राट कस्य वा हेतो पाण्डूनामानवर्धनः प्रायोपविष्टो गङ्गायाम् अनादृत्याधिराट श्रियम् സ അദ്ദേഹം സാമ്രാട്ട് ചക്രവർത്തി കസ്യ എന്തിനു വേണ്ടി വാ അഥവാ ഹേതോ ഹേതു പാണ്ഡൂന പാണ്ഡവപുത്രൻ മാനവർദ്ധന കുടുംബത്തെ സമ്പന്നമാക്കുന്ന ഒരുവൻ പ്രായ ഉപവിഷ്ട ഉപവസിച്ചുകൊണ്ട് ഉപവിഷ്ടനായി ഗംഗായാം ഗംഗാ നദി തീരത്ത് അനാദൃത്യ ഗൗനിക്കാതിരിക്കുക അല്ലെങ്കിൽ അവഗണിക്കുക അധിരാട് സാമ്രാജ്യം പ്രാപ്തമാക്കി ശ്രീയം സമ്പത്ത് ധനസമൃദ്ധി ഐശ്വര്യം വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ് വിവർത്തനം പരീക്ഷിത് മഹാരാജാവ് സർവ്വ ഐശ്വര്യങ്ങളും അധീനത്തിലാക്കിയ പ്രബലനായ ചക്രവർത്തിയായിരുന്നു. പാണ്ഡുവംശത്തിന്റെ യശസ് ഉയർത്തും വിധം ഉത്തുംഗനായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള അദ്ദേഹം സർവ്വതും ഉപേക്ഷിച്ച് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ച് ഉപവിഷ്ടനായത് എന്തുകൊണ്ട്? അടുത്ത ചോദ്യം വന്നിരിക്കുക. പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞാല് സർവ്വ ഐശ്വര്യങ്ങളുടെയും അധീനതയിലാക്കിയ പ്രബലനായിട്ടുള്ള ചക്രവർത്തി ആയിരുന്നു പരീക്ഷിത് മഹാരാജാവ്. പാണ്ഡുവംശത്തിന്റെ യശസ് ഉയർത്തും വിധം ഉത്തുംഗനായിരുന്നു ആര്? പരീക്ഷിത് മഹാരാജാവ്. അങ്ങനെയുള്ള അദ്ദേഹം സർവ്വതും ഉപേക്ഷിച്ചുകൊണ്ട് മരണം വരെ ഉപവാസം അനുഷ്ഠിക്കാൻ ഉപവിഷ്ടനായത് എന്തുകൊണ്ടാണെന്നാണ് ഋഷിമാര് വീണ്ടും ചോദിക്കുന്നത്. ഭാവാർത്ഥം സർവ മഹാസാഗരങ്ങളുടെയും ഭുവനത്തിന്റെയും ചക്രവർത്തിയായിരുന്നു മഹാരാജാവ് പരീക്ഷിത്ത്. മഹാസാഗരങ്ങളുടെയും ഭുവനത്തിന്റെയും ഒക്കെ ചക്രവർത്തിയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. മാത്രമല്ല അപ്രകാരമുള്ള ഒരു സാമ്രാജ്യം നേടുന്നതിൽ യാതൊരു വിഷമവും അദ്ദേഹത്തിന് നേരിടേണ്ടതായിട്ട് ഉണ്ടായിരുന്നില്ല. കാരണം പാണ്ഡവരുടെ കുലത്തിലുള്ളതാണ് അല്ലെ. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും അദ്ദേഹത്തിന് ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല ഈ സാമ്രാജ്യം ഒന്നും നേടുന്നതില്. അദ്ദേഹത്തിന്റെ പിതാമഹന്മാരായ മഹാരാജാവ് യുധിഷ്ഠിരിൽ നിന്നും ഭ്രാതാക്കളിൽ നിന്നും അവകാശമായി ലഭിച്ചതാണ് ഈ സാമ്രാജ്യം. അപ്പൊ അത് ലഭിച്ചതാരിൽ നിന്നാണ്? യുധിഷ്ഠിരിൽ നിന്ന്, ഭ്രാതാക്കളിൽ നിന്നൊക്കെ അനന്തരാവകാശിയായിട്ട് അങ്ങനെ ലഭിച്ചു വന്നതാണ് ഈ സാമ്രാജ്യം. മാത്രമല്ല അദ്ദേഹം നല്ല ഭരണം നല്ല രീതിയിൽ നിർവഹിക്കുകയും അദ്ദേഹത്തിന്റെ പിതാമഹന്മാരുടെ സത്നാമങ്ങളെ സമൂല്യമായി നിലനിർത്തുകയും ചെയ്തു. അപ്പൊ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ചതായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. തന്റെ പിതാമഹന്മാരുടെ സത്നാമങ്ങളെ സമൂല്യമായിട്ട് നിലനിർത്തുകയും ചെയ്തു. തൽഫലമായി അദ്ദേഹത്തിന്റെ ഭരണത്തിലും ഐശ്വര്യത്തിലും അനിഷ്ടകരമായി അശുഭകരമായി യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണത്തിലോ ഐശ്വര്യത്തിലോ അനിഷ്ടകരമായിട്ടോ അശുഭകരമായിട്ടോ യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിരിക്കെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ സർവ്വവിധ അനുഗ്രഹപരമായ സാഹചര്യങ്ങൾ ഉപേക്ഷിച്ച് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ച് ഗംഗാതീരത്ത് ഉപവിഷ്ടനായത്? ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ സാഹചര്യങ്ങൾ മുഴുവനും ഉപേക്ഷിച്ചിട്ട് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ച് ഗംഗാതീരത്ത് ഉപവിഷ്ടനാകാനായിട്ട് എന്താണ് കാരണം? ആകയാൽ ആശ്ചര്യജനകമാവിധം ഇപ്രകാരം പ്രവർത്തിച്ചതിന്റെ ഹേതു എന്തെന്നറിയാൻ സർവരും ഉത്സുകരാണ്. ഇത്തരത്തില് അതുകൊണ്ട് തന്നെ ആശ്ചര്യജനകമാം വിധം ഇപ്രകാരം പ്രവർത്തിച്ചതിന്റെ കാരണം എന്താണെന്നറിയാനായിട്ട് സർവരും ഉത്സുകരാണ്. അപ്പൊ എല്ലാവരും എന്തുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ് ഇങ്ങനെ ചെയ്തെന്നറിയാനായിട്ട് എല്ലാവരും ആകാംക്ഷാഭരിതരാണ്. ആരാണ് ഈ എല്ലാവരും? ആരാണ്? അല്ലേ? ഋഷിമാര് അതറിയാൻ വേണ്ടിട്ട് ഇരിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച അനന്തകോടി വൈഷ്ണവ